ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. കോഴിക്കോടുള്ള എൻ്റെ ഒരു സുഹൃത്ത് തന്ന വർക്കാണിത്. അവരുടെ സുഹൃത്തിൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. വാട്ടർ കളർ തന്നെയാണ് ഞാൻ ഈ ചിത്രം വരച്ചതും. ഫോട്ടോ കയ്യിൽ കിട്ടിയപ്പോൾ അവർക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അവരും ഹാപ്പി, ഞാനും ഹാപ്പി. ഇതുപോലുള്ള പെയിൻറ്റിങ് വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.